നമസ്കാരം, ഏവർക്കും MES ചിന്താധാരയിലേക്ക് സ്വാഗതം. സിനിമയുടെ വെള്ളി വെളിച്ചം നിറഞ്ഞ വലിയൊരു സദസ്സ്. ആ സദസ്സിലെ മൈക്കിന് മുന്നിൽ നിന്ന് ആ പെൺകുട്ടി ഇങ്ങനെ സംസാരിച്ചു തുടങ്ങി. ഞാൻ ജനിച്ചത് ചേരിയിലാണ്. അത് കേട്ടതും സദസ്സ് നിശബ്ദമായി. കേൾക്കുന്ന പലരും വിശ്വസിക്കുന്നില്ലെന്ന് തോന്നിക്കൊണ്ടാവാം അവർ പിന്നെയും ആവർത്തിച്ചു. പാവപ്പെട്ടവർക്കും വീടില്ലാത്തവർക്കും സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്ന ഒറ്റമുറി വീടില്ലേ, അവിടെ ഞങ്ങൾ 5 പേരായിരുന്നു താമസിച്ചിരുന്നത്. മഴ പെയ്താലുടൻ അകത്ത് വെള്ളം കയറും. ഞാനും ഏട്ടന്മാരും അത് മുറം കൊണ്ട് കോരിക്കളയും. വീടുണക്കിയിട്ട് വേണം വീട്ടു സാധനങ്ങൾ താഴെ ഇറക്കാൻ. ഓരോ മഴക്കാലവും ഞങ്ങൾക്കൊരു ആഘോഷമായിരുന്നു. അതൊരു ദുരന്തമായിരുന്നു എന്ന് അന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. രാത്രി വെള്ളം കയറുന്നതും നോക്കി ഓരോ മഴക്കാലത്തും അമ്മ ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടെന്നും നിറത്തിന്റെ പേരിൽ ഞാൻ ഒരുപാട് അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. നിറം കറുപ്പാണെന്നും കാണാൻ ഭംഗിയില്ലെന്നും നായികയാവുമെന്ന് ഒരിക്കലും സ്വപ്നം പോലും കാണണ്ടെന്നും ഒരു ഡയറക്ടർ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, എൻ്റെ നിറം കറുപ്പാണ്. എനിക്ക് പല നായികമാരെ പോലെ മനോഹരമായ വസ്ത്രങ്ങളില്ല, വില കൂടിയ മേക്കപ്പുകളില്ല, അവരുടെ ജീവിത രീതികളില്ല. അതെല്ലാം എനിക്കറിയാം. എൻ്റെ നിറം മാറില്ല. പക്ഷേ അന്നും ഇന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, എന്നിലൊരു നടിയുണ്ടെന്നും അതിലും തീവ്രമായി പ്രയത്നിക്കുന്ന ഒരു മനസ്സെനിക്കുണ്ടെന്നും. ഓരോ വാക്കിലും നിറയെ പ്രതീക്ഷയുടെ ഊർജം നിറച്ച് ആ പെൺകുട്ടി പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ കരഘോഷം കൊണ്ട് സദസ്സ് പ്രകമ്പനം കൊണ്ടു. സംസാരത്തിനിടയ്ക്ക് ചിലപ്പോഴൊക്കെ ശബ്ദത്തിന് കനം കുറഞ്ഞെങ്കിലും ഒരിക്കൽ പോലും ആ ശബ്ദം ഇടറിയിരുന്നില്ല. ഇത് തമിഴിലെ പുത്തൻ താരോദയം ഐശ്വര്യ രാജേഷ്. ഒരു സിനിമാ കഥയെ വെല്ലുന്ന വിധത്തിൽ സ്വന്തം ജീവിത കഥയെ വിജയത്തിലേക്ക് എഴുതി ചേർക്കുന്നവൾ. അമ്മയായിരുന്നു ഐശ്വര്യയുടെ ശക്തിയും പ്രചോദനവും. ഭർത്താവും മക്കളും അകാലത്തിൽ വിട്ടുപോയിട്ടും ബാക്കിയുള്ള മക്കളെ നെഞ്ചോട് ചേർത്ത് അമ്മ നടത്തിയ യുദ്ധം കണ്ടാണ് ഐശ്വര്യ വളർന്നത്. ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയിലും അമ്മ ദാരിദ്ര്യം പറഞ്ഞിട്ടില്ലെന്ന് അവർ അഭിമാനത്തോടെ ഓർക്കുന്നു. അമ്മയെ സഹായിക്കാനായി ചെറുതും വലുതുമായ ഓരോ ജോലികളും അവർ എടുക്കും. TV സീരിയലുകളിലെ ചെറിയ വേഷം, അവിടെ നിന്ന് സിനിമയിലേക്ക്. അന്ന് ഒരിക്കലും നായികയാവില്ലെന്ന് വിലയിരുത്തിയ പലരും ഇന്ന് അവർക്ക് വേണ്ടി പുതിയ പ്രൊജക്ട് തയ്യാറാക്കുന്നു. മണിരത്നം, വെട്രിമാരൻ, ധനുഷ്, വിജയ് സേതുപതി, അർജുൻ രാംപാൽ, കലാനിധി മാരൻ, വിക്രം വിജയ് ദേവർകൊണ്ട ചേർന്ന് പ്രവർത്തിച്ചവരുടെ ലിസ്റ്റ് നീളുന്നു. സങ്കടമഴകളിൽ ആരും കുട പിടിച്ചു കൊടുക്കാനില്ലാത്ത ഒരു പെൺകുട്ടിയുടെ യാത്രയാണിത്. അവർ പറഞ്ഞവസാനിപ്പിച്ച വരികൾ നമുക്ക് ഒന്നും കൂടി ജീവിതത്തോട് ചേർത്ത് വായിക്കാം. നാം തനിച്ചാണ്. ആ തിരിച്ചറിവ് എന്നും ഉണ്ടാകണം. തനിച്ച് ഏത് വെളിച്ചത്തിലും ഇരുളിലും നിൽക്കാൻ പഠിക്കണം. മനക്കരുത്ത് നൽകുന്ന വെളിച്ചം ഏത് ഇരുട്ടിലും പ്രകാശം പകരുക തന്നെ ചെയ്യും. ശുഭദിനം.